Hi all. നമ്മൾ ഇന്നിവിടെ ക്വാളിറ്റി അഷുറൻസ് ഓഫ് ഡയറി പ്രൊഡക്ട്സിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, എന്താണ് ക്വാളിറ്റി അഷുറൻസ് എന്ന് നമുക്ക് നോക്കാം. ക്വാളിറ്റി അഷുറൻസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പൊ ആ ഒരു ഫൈനൽ പ്രോഡക്റ്റിന് ഏതൊരു വിധം മിസ്റ്റേക്സോ ഡിഫക്ട്സോ ഒന്നും ഉണ്ടാകാതെ തന്നെ അത് കസ്റ്റമറിന്റെ കയ്യിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ക്വാളിറ്റി അഷുറൻസ് എന്ന് പറയുന്നത്. അതായത് quality assurance is a way of preventing mistakes or defects in manufactured product and avoiding problems when delivering solutions or services to the customers. ക്വാളിറ്റി അഷുറൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ യാതൊരു വിധത്തിലുള്ള മിസ്റ്റേക്സോ ഡിഫക്ട്സോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അത് കസ്റ്റമറിന്റെ കയ്യിൽ എന്താണ് നല്ല രീതിയിൽ തന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വീകരിക്കുന്ന നടപടികളെയാണ് എന്ത് പറയുന്നത്, ക്വാളിറ്റി അഷുറൻസ് എന്ന് പറയുന്നത്. നമ്മളെ കസ്റ്റമേഴ്സ് എന്താണോ അവര് കൊടുക്കുന്ന പൈസക്ക് അതിന് അർഹമായ പ്രൊഡക്റ്റ് തന്നെ എന്താണ് അവരുടെ കൈകളിൽ എത്തണം. അപ്പം ഇറ്റ് ഈസ് ദ സിസ്റ്റമാറ്റിക് മെഷർമെന്റ് കമ്പാരിസൺ വിത്ത് സ്റ്റാൻഡേർഡ് മോണിറ്ററിംഗ് ഓഫ് പ്രോസസസ് ആൻഡ് ആൻ അസോസിയേറ്റഡ് ഫീഡ്ബാക്ക് ലൂപ്പ് ദാറ്റ് കോൺഫേഴ്സ് ഇറർ പ്രിവെൻഷൻ. അതായത് നമ്മൾ ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് നമ്മൾ പല പല സ്റ്റേജസിലാണ് അതിന്റെ ക്വാളിറ്റീസ് എൻഷുർ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, നമുക്ക് ഒരു ഫൈനൽ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പ് ആ ഒരു ഫൈനൽ പ്രോഡക്റ്റിലേക്ക് എത്താൻ നമുക്ക് എന്താ വേണ്ടത്, റോ മെറ്റീരിയൽസ് വേണം. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന റോ മെറ്റീരിയൽസിൽ എന്തെങ്കിലും മായം ചേർത്തിട്ടുണ്ടോ എന്ന് റോ മെറ്റീരിയൽസിന്റെ ക്വാളിറ്റീസ് ആദ്യം നമ്മൾ എൻഷുർ ചെയ്യണം. അതിനുശേഷം ഒരു ഫിനിഷ്ഡ് പ്രോഡക്ട്സ് എത്തുന്നതിന് മുമ്പേ ആ റോ മെറ്റീരിയൽസ് നമ്മൾ എന്താണ് പല പ്രോസസ്സിങ്ങിന് വിധേയമാക്കും അല്ലെ. അപ്പൊ ആ ഒരു ഡിഫറെന്റ് പ്രോസസ്സിങ്ങിന് ഇടയ്ക്കും നമ്മൾ എന്താണ് അതിന്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യണം. ഫൈനൽ പ്രൊഡക്ട്സിലും ക്വാളിറ്റി എൻഷുർ ചെയ്യണം. ദെൻ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് കളക്ട് ചെയ്യണം. നമ്മൾ ഓരോ ഡിഫറെന്റ് സ്റ്റേജസ് ഓഫ് മാനുഫാക്ചറിങ്ങിലും ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യണം. ക്വാളിറ്റി അഷുറൻസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് അതിന് യാതൊരുവിധ ഡിഫക്ട്സോ മിസ്റ്റേക്സോ ഒന്നും ഉണ്ടാകാതെ തന്നെ അത് കസ്റ്റമറിന്റെ കയ്യിൽ എത്തിക്കാൻ വേണ്ടിയുള്ള നടപടികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ക്വാളിറ്റി അഷുറൻസ് എന്ന് പറയുന്നത്. കസ്റ്റമേഴ്സ് പേ ചെയ്യുന്നതിന് അർഹമായിട്ടുള്ള പ്രോഡക്ട്സ് തന്നെ എന്താണ് അവരുടെ കൈകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ആ ക്വാളിറ്റി അഷുറൻസ് ഉറപ്പുവരുത്തുന്നത്. അപ്പൊ ഈ ക്വാളിറ്റി അഷുറൻസിന്റെ മെയിൻ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, നമ്മൾ ഒരു പ്രോഡക്റ്റ് ഫൈനൽ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരുപാട് റോ മെറ്റീരിയൽസ് യൂസ് ചെയ്യല്ല. ആ ഒരു ഫൈനൽ പ്രോഡക്റ്റിലേക്ക് റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന റോ മെറ്റീരിയൽസിൽ എന്തെങ്കിലും മായം ചേർത്തിട്ടുണ്ടോ, എന്തെങ്കിലും അഡൾട്രൻസ് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മളിപ്പോ എന്തെങ്കിലും മായം ചേർത്തിട്ടുള്ള റോ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് എന്തായിരിക്കും, ബിലോ സ്റ്റാൻഡേർഡ് പ്രോഡക്ട്സ് ആയിരിക്കും. ആ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന ഇപ്പൊ ഒരു ഫുഡ് പ്രോഡക്റ്റ് ആണെങ്കിൽ ആ ഒരു മായം ചേർന്ന ഫുഡ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് ശാരീരിക അസ്വസ്ഥതകളും പല അസുഖങ്ങളും ഉണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള ഹസാർഡ്സ് എല്ലാം തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താണ് ക്വാളിറ്റി ഉറപ്പുവരുത്തുന്നത്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, നമുക്ക് റോ മെറ്റീരിയൽസ് പല പ്രോസസ്സിങ്ങിന് വിധേയമാക്കിയിട്ടാണ് നമ്മൾ ഫൈനൽ പ്രോഡക്റ്റിലോട്ട് എത്തുന്നത്. അപ്പോൾ ഡിഫറെന്റ് പ്രോസസ്സിങ്ങിന് എക്സാമ്പിൾസ് ആണ് ഹീറ്റിംഗ്, കൂളിംഗ്, റിമൂവിംഗ് ഹാർഡ്നെസ് ഫ്രം വാട്ടർ, എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് ഒക്കെ. അപ്പൊ ഈ ഡിഫറെന്റ് സ്റ്റെപ്സ് ഓഫ് പ്രോസസ്സിങ്ങിലും നമ്മൾ എന്താണ് ക്വാളിറ്റി അഷ്യൂർ ചെയ്യും. ഇനി അടുത്തത്, നമ്മൾ മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിന്റെ ന്യൂട്രിറ്റീവ് വാല്യൂ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ക്വാളിറ്റി അഷ്യൂറൻസ് സഹായിക്കും. ദെൻ ഈ മെറ്റീരിയൽസ് ഒക്കെ വേസ്റ്റേജ് തടയാൻ വേണ്ടിയിട്ട് ഈ ക്വാളിറ്റി അഷുറൻസ് സഹായിക്കും. ദെൻ ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്സിൽ സഹായിക്കും. അതിന് നമുക്ക് മെയിൻ ആയിട്ട് ഈ ക്വാളിറ്റി അഷുറൻസിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഡിഫറെന്റ് സ്റ്റേജസിൽ നമ്മൾ ഈ ക്വാളിറ്റി ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം നമുക്ക് എന്താണ്, നമുക്ക് ഈ കൺസ്യൂമേഴ്സിന് ഗുഡ് പ്രോഡക്റ്റ് തന്നെ കൊടുക്കുക. അങ്ങനെ ഈ ഒരു ഗുഡ് പ്രോഡക്റ്റ് കൺസ്യൂമേഴ്സിന്റെ കയ്യിൽ കിട്ടുമ്പോൾ, ഇപ്പൊ നമ്മൾ ഒരു ഫേമിൽ കണ്ടിന്യൂസ് അവർ നല്ല പ്രോഡക്ട്സ് ആണ് മാനുഫാക്ചർ ചെയ്യുന്നത്, ഈ ക്വാളിറ്റി അഷുറൻസിന്റെ എല്ലാ സ്റ്റെപ്സും പാലിച്ചുകൊണ്ട് തന്നെയാണ് അവർ മാനുഫാക്ചർ ചെയ്യുന്നതെങ്കിൽ എന്താണ് കസ്റ്റമേഴ്സിന് കണ്ടിന്യൂസ് ആയിട്ട് ഗുഡ് റിസൾട്ട് കിട്ടിക്കൊണ്ടിരുന്ന അവർക്ക് ആ ഒരു ഫേം, ആ ഒരു മാനേജ്മെന്റിനോടുള്ള എന്താണ് വിശ്വാസത കൂടി വരികയുള്ളൂ. അപ്പൊ ഈ ഒരു ക്വാളിറ്റി അഷുറൻസ് കൊണ്ട് നമുക്ക് ഉള്ള ബെനിഫിറ്റ്സ് എന്താണ്, ഈ ക്വാളിറ്റി അഷുറൻസിന്റെ മെയിൻ ബെനിഫിറ്റ്സ് എന്ന് വെച്ചാൽ
ടോട്ടൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ പ്രോപ്പർ ആയിട്ട് പ്ലാനിങ്ങിൽ കറക്റ്റ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ എന്താണ് അനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസിന്റെ വേസ്റ്റേജ് തടയാൻ സാധിക്കും. കസ്റ്റമേഴ്സിന്റെ കംപ്ലൈന്റും കുറയും. കസ്റ്റമേഴ്സിന്റെ ഇപ്പൊ നല്ലൊരു പ്രോഡക്റ്റ് ആണ് കിട്ടുന്നതെങ്കിൽ എന്താണ് കസ്റ്റമേഴ്സിന്റെ കംപ്ലൈന്റ് നല്ല രീതിയിൽ കുറയും. നല്ല രീതിയിൽ നമ്മളൊരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എല്ലാ സ്റ്റെപ്സും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന അവിടെ നമുക്ക് അപ്പോഴപ്പോഴും പോയി ഇൻസ്പെക്ഷൻ നടത്തേണ്ട കാര്യമില്ല. അപ്പൊ അവോയ്ഡ് റിപ്പീറ്റ് ഇൻസ്പെക്ഷൻ. നമ്മൾ നല്ല ഗുഡ് ക്വാളിറ്റി ആണ് മാർക്കറ്റ് വിപണിയിൽ എത്തുന്നതെങ്കിൽ പ്രൊഡക്ഷൻ നമുക്ക് കൂട്ടാനും ആൾക്കാരുടെ കയ്യിൽ നിന്നുള്ള റിജക്ഷന് കുറവായിരിക്കും. ടോട്ടൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. അപ്പൊ ഈ ഗുഡ് പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ആ ഒരു പ്രോഡക്റ്റിന്റെ മാനേജ്മെന്റിന് നല്ലൊരു സൽപ്പേര് കിട്ടും. അവർ ആ ഒരു രീതിയിലാണ് പ്രോഡക്ട്സ് മാനുഫാക്ചർ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ എംപ്ലോയീസിന്റെ മോറൽ വാല്യൂസ് എല്ലാം ബൂസ്റ്റപ്പ് ആവും. ഇതൊക്കെയാണ് ക്വാളിറ്റി അഷുറൻസിന്റെ മെയിൻ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ക്വാളിറ്റി അഷുറൻസ് ആണ്. ക്വാളിറ്റി അഷുറൻസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുമ്പോൾ അതിന് യാതൊരു വിധത്തിലുള്ള മിസ്റ്റേക്സോ ഡിഫക്ട്സോ ഒന്നും ഉണ്ടാകാതെ തന്നെ അത് കസ്റ്റമറിന്റെ കയ്യിൽ സേഫ് ആയിട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള നടപടികളെയാണ് നമ്മൾ എന്ത് പറയുന്നത് ക്വാളിറ്റി അഷുറൻസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഡിഫറെന്റ് സ്റ്റേജസിൽ പ്രോഡക്റ്റ് ക്വാളിറ്റി എൻഷുർ ചെയ്യും. ഫസ്റ്റ് ഇൻകമിംഗ് റോ മെറ്റീരിയൽസിൽ എന്തെങ്കിലും അഡൾട്രൻസ് ഉണ്ടോ, മായം ചേർത്തിട്ടുണ്ടോ എന്ന് നോക്കും. ഇനി ഡിഫറെന്റ് സ്റ്റേജസ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ട്, ഓരോ സ്റ്റേജിലും ക്വാളിറ്റി എൻഷുർ ചെയ്യും. ദെൻ ഫിനിഷ്ഡ് പ്രൊഡക്റ്റിൽ ക്വാളിറ്റി എൻഷുർ ചെയ്യും. കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് കളക്ട് ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ ക്വാളിറ്റി അഷുറൻസിന്റെ പ്രാധാന്യത്തെ പറ്റി നോക്കി. ഇപ്പൊ ക്വാളിറ്റി അഷുറൻസിന്റെ ബെനിഫിറ്റ്സ് ഡിസ്കസ് ചെയ്തു. ബെനിഫിറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ടോട്ടൽ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയ്ക്കാം, വേസ്റ്റേജ് ഓഫ് മെറ്റീരിയൽസ് കുറയ്ക്കാം, കസ്റ്റമേഴ്സിൽ നിന്നുള്ള കംപ്ലൈന്റ് കുറയും. ദെൻ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കംപ്ലൈന്റ് കുറയ്ക്കും. ഗുഡ് ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ് മാനുഫാക്ചർ ചെയ്തെങ്കിൽ എന്താണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻസ്പെക്ഷൻ കുറയും. ദെൻ പ്രൊഡക്ഷൻ ടോട്ടൽ പ്രൊഡക്ഷൻ ഇൻക്രീസ് ആവുകയും ടോട്ടൽ നമ്പർ ഓഫ് റിജക്ഷൻ കുറയുകയും ചെയ്യും. മൊത്തത്തിലുള്ള എഫിഷ്യൻസി ഇൻക്രീസ് ആവും. എംപ്ലോയീസിന്റെ മോറൽ വാല്യൂസ് ബൂസ്റ്റപ്പ് ആവും. ഇത്രയൊക്കെയാണ് എന്താണ് മെയിൻ ബെനിഫിറ്റ്സ് ഓഫ് ക്വാളിറ്റി അഷുറൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഡിഫറെന്റ് ക്വാളിറ്റി അഷുറൻസ് സിസ്റ്റം. നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ മെയിൻ ആയിട്ട് പഠിക്കാനുള്ള ഡിഫറെന്റ് ക്വാളിറ്റി അഷുറൻസ് സിസ്റ്റം എന്ന് പറയുന്നത് ആദ്യത്തേത് HACCP. ഈ HACCP എന്ന് പറയുന്നത് എന്താണ്? ഹസാർഡ് അനാലിസിസ് ഓഫ് ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റിനെയാണ് എന്ത് പറയുന്നത് HACCP. അടുത്തത് GMP എന്ന് പറയുമ്പോൾ മാനുഫാക്ചറിംഗ് പ്രാക്ടീസിനെയാണ് എന്ത് പറയുന്നത് GMP. അടുത്തത് ISO സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ. ദെൻ FSSAI എന്ന് പറയുന്നത് ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ് അതോറിറ്റി ഓഫ് ഇന്ത്യ. എല്ലാത്തിന്റെയും ഫുൾ ഫോം അറിഞ്ഞിരിക്കണം. ഇനി മാർക്ക് എന്ന് പറയുന്നത് അഗ്രികൾച്ചറൽ മാർക്കിംഗ് ആണ്. ദെൻ MMPO എന്ന് പറയുമ്പോൾ മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്റ്റ് ഓർഡർ ആണ്. ആഫ്റ്റർ ദാറ്റ് PFA എന്ന് പറയുമ്പോൾ പ്രിവെൻഷൻ ഓഫ് ഫുഡ് അഡൾട്രേഷൻ. ഇതാണ് ഡിഫറെന്റ് ക്വാളിറ്റി അഷുറൻസ് സിസ്റ്റം. ഡിഫറെന്റ് ക്വാളിറ്റി അഷുറൻസ് സിസ്റ്റത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തിനെയൊക്കെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണം? HACCP, GMP, ISO സ്റ്റാൻഡേർഡ്സ്, FSSAI, മാർക്ക്, MMPO ആൻഡ് PFA. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഓരോ ക്വാളിറ്റി അഷുറൻസ് സിസ്റ്റത്തിനെ പറ്റി ഇൻ ഡെപ്തിലായിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നോക്കാൻ പോകുന്ന എന്തിനെ പറ്റിയാണ്? HACCP ആണ്. എന്താണ് HACCP? HACCPയുടെ ഫുൾ ഫോം എന്താണ്? ഹസാർഡ് അനാലിസിസ് ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്സ്. ഇതാണ് എന്ത് HACCPയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. HACCPയുടെ ഫുൾ ഫോം എന്താണ്? ഹസാർഡ് അനാലിസിസ് ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്. അപ്പൊ ഈ ഒരു HACCPയുടെ മെയിൻ ഫംഗ്ഷൻ എന്താണ്? ഫുഡ് റിലേറ്റഡ് അപകടങ്ങൾ കുറയ്ക്കാനായിട്ട് ഇന്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള സിസ്റ്റം ആണ് എന്ത് HACCP. ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള അപകടങ്ങൾ കുറയ്ക്കാനായിട്ട് ഇന്റർനാഷണലി അക്സെപ്റ്റഡ് സിസ്റ്റത്തെയാണ് എന്ത് പറയുന്നത്? HACCP എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ഫുഡ് ഇൻഡസ്ട്രിയിൽ ഹൈ ഡിഗ്രി ഓഫ് ഫുഡ് സേഫ്റ്റി കൊണ്ടുവരാനായിട്ട് ആരംഭിച്ച ഒരു സിസ്റ്റമാണ് HACCP എന്ന് പറയുന്നത്. അപ്പൊ ഈ HACCP പ്രിൻസിപ്പിൾ ആദ്യമായിട്ട് നിലവിൽ വന്നത് ലേറ്റ് 1950s HACCP പ്രിൻസിപ്പിൾ ആദ്യമായി നിലവിൽ വന്നത്. അപ്പം ഈ നാസ പിൽസ്ബറി കമ്പനിയുടെ അടുത്ത് അസ്ട്രോണറ്റിന് വേണ്ട സ്പേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുഡിനെ പറ്റി എൻക്വയറി ചെയ്ത്. അപ്പൊ ആ
അത്തരത്തിൽ അസ്ട്രോണറ്റിന് സേഫ് ആയിട്ട് സ്പേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത പ്രിൻസിപ്പിൾ ആണ് എന്ത് HACCP എന്ന് പറയുന്നത്. അപ്പം ഈ HACCP എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റ്? HACCPയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഹസാർഡ് അനാലിസിസ് ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് എന്ന് പറയും. അപ്പൊ ഫുഡ് റിലേറ്റഡ് അപകടങ്ങൾ കുറയ്ക്കാനായിട്ട് ഇന്റർനാഷണലി അക്സെപ്റ്റഡ് സിസ്റ്റത്തെയാണ് HACCP എന്ന് പറയുന്നത്. HACCP പ്രിൻസിപ്പിൾ ആദ്യമായിട്ട് നിലവിൽ വന്നത് ലേറ്റ് 1950s. അതെങ്ങനെയാണ് നിലവിൽ വന്നത്? ഈ പിൽസ്ബറി കമ്പനിയുടെ അടുത്ത് അസ്ട്രോണറ്റിന് സ്പേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഗുഡ് ക്വാളിറ്റി ഫുഡ്സിനെ പറ്റി എൻക്വയറി ചെയ്തു. അത്തരത്തിലുള്ള ഫുഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത പ്രിൻസിപ്പിൾ ആണ്, അതിലെ ഹസാർഡ്സ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു പ്രിൻസിപ്പിൾ ആണ് HACCP എന്ന് പറയുന്നത്. അപ്പം ഫുഡ് ഇൻഡസ്ട്രിയിൽ ഹൈ ഡിഗ്രി ഓഫ് ഫുഡ് സേഫ്റ്റി കൊണ്ടുവരാനായിട്ടുള്ള സിസ്റ്റമാണ് എന്ത്? HACCP. ഈ HACCPനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. എന്തൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് ഹസാർഡ് അനാലിസിസും മറ്റൊന്നെന്ന് പറയുന്നത് ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്. അപ്പൊ എന്താണ് HACCPനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, ഹസാർഡ് അനാലിസിസും ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്. അപ്പൊ എന്താണ് ഈ ഹസാർഡ് അനാലിസിസ് എന്ന് പറയുന്നത്? ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തിനെ പറ്റിയാണ്? ക്വാളിറ്റി അഷുറൻസ് ഓഫ് ഡയറി പ്രൊഡക്ട്സിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പം ഈ ഡയറി പ്രൊഡക്ട്സിൽ എന്താണ് ഈ ഹസാർഡ് അനാലിസിസ് എന്ന് പറയുന്നത്? ഈ പാലില് എന്തെങ്കിലും തരത്തിലുള്ള കണ്ടാമിനൻസ്, അതായത് ബാക്ടീരിയോ എന്തെങ്കിലും തരത്തിലുള്ള കണ്ടാമിനൻസ് ഉണ്ടോ എന്ന് റെക്കഗ്നൈസ് ചെയ്യുന്ന സ്റ്റെപ്പാണ് എന്ത്? ഹസാർഡ് അനാലിസിസ് എന്ന് പറയുന്നത്. ഈ ഹസാർഡ് എന്ന് പറയുന്നത് എന്ത് വേണമെങ്കിലും ആവാം. ഫിസിക്കൽ ഹസാർഡ് ആകാം, ഹസാർഡ്സ് എന്ത് വേണമെങ്കിലും ആവാം. എന്തൊക്കെയാവാം? ഫിസിക്കൽ ആകാം, കെമിക്കൽ ആകാം, ബയോളജിക്കൽ ആകാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ HACCPനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞു, ഹസാർഡ് അനാലിസിസും ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റും. അപ്പൊ എന്താണ് ഈ ഹസാർഡ് അനാലിസിസ് എന്ന് പറയുന്നത്? ഇപ്പൊ ഡയറി പ്രൊഡക്ട്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? പാലിൽ എന്തെങ്കിലും തരത്തിലുള്ള കണ്ടാമിനൻസോ ബാക്ടീരിയാസോ ഒക്കെ ഉണ്ടോ എന്ന് റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു സ്റ്റെപ്പാണ് എന്ത്? ഹസാർഡ് അനാലിസിസ് എന്ന് പറയുന്നത്. ഈ ഒരു ബാക്ടീരിയയുടെ പ്രസൻസ് അല്ലെങ്കിൽ ഈ ഒരു ഹസാർഡ് കാരണം എന്താണ്? ആ പാല് തന്നെ നശിച്ചു പോകും അല്ലെ? പാല് നശിച്ചു പോയി കഴിഞ്ഞാൽ ആ പാല് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ എന്തായിരിക്കും? അത് ബിലോ സ്റ്റാൻഡേർഡ് ലോ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിരിക്കും. അപ്പം ഈ ഹസാർഡ് ആദ്യം നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഹസാർഡ് എന്താണ്? പലതരത്തിൽ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാം. ഹസാർഡ് എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ഹസാർഡ് ആകാം, കെമിക്കൽ ഹസാർഡ് ആകാം, ബയോളജിക്കൽ ഹസാർഡ് ആകാം. ഇതാണ് HACCPന് നമ്മൾ ഫസ്റ്റ് ഡിവൈഡ് ചെയ്യണം. ഇനി രണ്ടാമത് എന്താണ്? ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്. നമ്മൾ ഹസാർഡ് അനലൈസ് ചെയ്ത് കഴിഞ്ഞു. ആദ്യം ഹസാർഡ് അനലൈസ് ചെയ്യുക, അതിൽ എന്തെങ്കിലും ബാക്ടീരിയൽ ഗ്രോത്തോ എന്തെങ്കിലും ടൈപ്പ് ഓഫ് കണ്ടാമിനൻസോ ഉണ്ടോ എന്ന് ഐഡന്റിഫൈ. ശേഷം ഈ ഹസാർഡിനെ നമ്മൾ ഈ ഒരു ഫൈനൽ പ്രോഡക്ട്സിലോട്ട് എത്തുന്നതിന് മുമ്പ് നമ്മുടെ റോ മെറ്റീരിയലിന് എന്ത് ചെയ്യും? പലതരത്തിലുള്ള പ്രോസസ്സിങ്ങിന് വിധേയമാക്കുമല്ലോ. ഹീറ്റിങ്, കൂളിങ്, അങ്ങനെ പല ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്രോസസ്സിങ്ങിന് വിധേയമാവും. അപ്പൊ ഈ ഹസാർഡിനെ പ്രോസസ്സിങ്ങിന്റെ ഏതെങ്കിലും സ്റ്റെപ്പില് നമുക്ക് ഈ ഐഡന്റിഫൈ ചെയ്ത ഹസാർഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് നോക്കും. കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ ആ സ്റ്റെപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ഡയറി പ്രൊഡക്ട്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ മിൽക്കിൽ കണ്ടാമിനന്റ് ഐഡന്റിഫൈ ചെയ്തു. മിൽക്കിൽ ബാക്ടീരിയ ഉള്ള മിൽക്കാണ്, നമ്മൾ ബാക്ടീരിയ പ്രസൻസ് ഉണ്ട് എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്തു. അപ്പൊ ഈ പാത്തജനിക് ബാക്ടീരിയ ഉള്ള മിൽക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പ്രോസസിങ് സ്റ്റെപ്പിൽ നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് നോക്കും. അതായത് ഈ ഒരു മിൽക്കിനെ നമ്മൾ പാസ്ചറൈസേഷന് വിധേയമാക്കുകയാണ്. 75 ഡിഗ്രി സെൽഷ്യസ് ഫോർ 35 മിനിറ്റ് നമ്മൾ കണ്ടിന്യൂസ് ഹീറ്റ് ചെയ്യുമ്പോൾ എന്താണ്? അതിലെ പാത്തജൻസിനെയൊക്കെ നമുക്ക് കില്ല് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നമ്മൾ പ്രോസസ്സിങ്ങിന് വിധേയമാക്കിയപ്പോൾ, അതായത് പാസ്ചറൈസേഷൻ ചെയ്ത സമയത്ത് നമുക്ക് എന്താണ്? ആ ഒരു പാത്തജൻസിനെ, ആ ഒരു മൈക്രോബിയൽ ഗ്രോത്തിനെ കില്ല് ചെയ്യാൻ സാധിച്ചു. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് എന്ന് പറയും. അപ്പൊ എന്തായിരുന്നു HACCP എന്ന് പറയുന്നത്? HACCPയുടെ ഫുൾ ഫോം ഹസാർഡ് അനാലിസിസ് ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് ആണ്. ഫുഡ് ഇൻഡസ്ട്രിയിൽ ഹൈ ഡിഗ്രി ഓഫ് ഫുഡ് സേഫ്റ്റി കൊണ്ടുവരാനായിട്ടുള്ള സിസ്റ്റമാണ് എന്ത്? HACCP എന്ന് പറയുന്നത്. അതായത് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള അപകടങ്ങളെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്റർനാഷണലി അക്സെപ്റ്റഡ് സിസ്റ്റമാണ് HACCP എന്ന് പറയുന്നത്. HACCP പ്രിൻസിപ്പിൾ ആദ്യമായി നിലവിൽ വരുന്നത് ലേറ്റ് 1950s. അതെങ്ങനെയാണ് നിലവിൽ? അതിന്റെ ഉത്ഭവം എങ്ങനെയാണ്? നാസ പിൽസ്ബറി കമ്പനിയുടെ അസ്ട്രോണറ്റിന് വേണ്ടിയിട്ട് സ്പേസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന സേഫ് ആയിട്ടുള്ള ഫുഡിനെ പറ്റി
എൻക്വയറി ചെയ്ത്. അപ്പൊ അത്തരത്തില് ആസ്ട്രോണറ്റിന് നമുക്ക് സ്പേസിൽ സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുഡ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്ത ഒരു പ്രിൻസിപ്പിൾ ആണ് HACCP എന്ന് പറയുന്നത്. HACCP രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞു, ഹസാർഡ് അനാലിസിസും ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്. അപ്പൊ ഹസാർഡ് അനാലിസിസ് എന്ന് പറയുമ്പോൾ എന്താണ്, മിൽക്കിൽ ഇപ്പൊ നമ്മൾ ഡയറി പ്രൊഡക്ട്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ മിൽക്കിൽ എന്തെങ്കിലും ടൈപ്പ് ഓഫ് കണ്ടാമിനൻസ് ബാക്ടീരിയയുടെ പ്രസൻസ് ഉണ്ടോ എന്ന് റെക്കഗ്നൈസ് ചെയ്യും. ഈ ഒരു ഹസാർഡ് എന്ന് പറയുന്നത് ഫിസിക്കൽ ഹസാർഡ് ആവാം, കെമിക്കൽ ഹസാർഡ് ആവാം, ബയോളജിക്കൽ ഹസാർഡ് ആവാം. ഈ ഹസാർഡ് ഈ കാരണം എന്താണ്, ആ ഒരു പാല് സ്പോയിൽ ആകുകയും ചെയ്യും. അതും ആയിട്ട് റിലേറ്റ് ചെയ്തുള്ള റിസ്ക് നമ്മൾ ഐഡന്റിഫൈ ചെയ്യും. ഇനി രണ്ടാമത് എന്താണ്, ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്. അതായത് ഹസാർഡ് ഐഡന്റിഫൈ ചെയ്തതിനു ശേഷം ഈ ഹസാർഡ് നമ്മുടെ ഈ റോ മെറ്റീരിയലിന് ഡിഫറെന്റ് പ്രോസസ്സിങ്ങിന് വിധേയമാക്കുമല്ലോ. ഏതെങ്കിലും പ്രോസസ്സിംഗ് സ്റ്റേജിൽ നമുക്ക് ഈ ഒരു ഹസാർഡിനെ കുറയ്ക്കാനോ ഒഴിവാക്കാനോ സാധിക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ പോയിന്റിനെയാണ് നമ്മൾ ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് എന്ന് പറയുന്നത്. ഡയറി പ്രൊഡക്ട്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ മിൽക്കിൽ ബാക്ടീരിയയുടെ പ്രസൻസ്, പാത്തജനിക് ബാക്ടീരിയയുടെ പ്രസൻസ് റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളത് പ്രോസസ്സിംഗിൽ അതിന് പാസ്ചറൈസ് ചെയ്യുകയാണ് 75°C 35 മിനിറ്റ് കണ്ടിന്യൂസ് പാസ്ചറൈസ് ചെയ്യുന്ന സമയത്ത് എന്താണ്, നമുക്ക് ഈ പാത്തോജനിക് ബാക്ടീരിയാസ് ഒക്കെ കിൽ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ ഒരു പർട്ടിക്കുലർ പോയിന്റ് നമുക്ക് എന്താണ്, ഹസാർഡിനെ കുറയ്ക്കാൻ സാധിച്ചു. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് HACCPയുടെ 7 പ്രിൻസിപ്പിളിനെ പറ്റിയാണ് നോക്കേണ്ടത്. എന്താണ് 7 പ്രിൻസിപ്പിൾ ഓഫ് HACCP? എന്താണ് HACCPയുടെ 7 പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്? ആദ്യത്തെ പ്രിൻസിപ്പിൾ നോക്കാം. ആദ്യത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഐഡന്റിഫൈ ദ പൊട്ടൻഷ്യൽ ഹസാർഡ്. എന്താണ് ഹസാർഡ്? അതായത് ഡയറി പ്രൊഡക്ട്സിന്റെ കാര്യമാണെങ്കിൽ ഡയറി പ്രൊഡക്ട്സിൽ നമ്മൾ യൂസ് ചെയ്യുന്ന റോ മെറ്റീരിയൽസിൽ എന്തോ ആയിക്കോട്ടെ, ഇപ്പം ഡയറി പ്രൊഡക്ട്സ് ഉണ്ടാക്കണമെങ്കിൽ റോ മെറ്റീരിയൽ എന്താണ്, മിൽക്കാണ്. മിൽക്കിൽ എന്തെങ്കിലും കണ്ടാമിനൻസ് ഉണ്ടാവും നോക്കുക, എന്തെങ്കിലും തരത്തിലുള്ള പാത്തോജനിക് ബാക്ടീരിയസോ മൈക്രോബിയൽ പ്രസൻസോ ഉണ്ടോ എന്ന് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. ഈ ഹസാർഡ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാവാം, ഫിസിക്കൽ ആകാം, കെമിക്കൽ ആവാം, ബയോളജിക്കൽ ആവാം. അപ്പൊ ഈ ഫിസിക്കൽ ഹസാർഡ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാകാം, ഇപ്പൊ നമ്മൾ പാല് കറന്നെടുക്കുന്ന ടൈമില് അതിൽ എന്തെങ്കിലുമൊക്കെ ഡേർട്ട് വന്ന് വീഴാം അല്ലെ, അത് ഫിസിക്കൽ ഹസാർഡ് ആണ്. അല്ലെങ്കിൽ ഈ കാറ്റലിന്റെ ഈ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്താണ്, രോമങ്ങളൊക്കെ പാലിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ എന്താണ്, ഫിസിക്കൽ ഹസാർഡിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പൊ പാല് കറന്നെടുക്കുന്ന ടൈമിൽ അതിൽ വീഴാൻ സാധ്യതയുള്ള ചെറിയ ചെറിയ ഡേർട്ട്, ആനിമൽസിന്റെ രോമങ്ങൾ, അതിന്റെ മ്യൂക്കസ് ഒക്കെ അതിൽ വീഴുന്നു, അതൊക്കെ എന്താണ്, ഫിസിക്കൽ ഹസാർഡ്സ് ആണ്. ഇനി അടുത്തത് എന്താണ്, കെമിക്കൽ ഹസാർഡ് ആണ്. കെമിക്കൽ ഹസാർഡ് എന്ന് പറയുമ്പോൾ എന്താണ്, കെമിക്കൽ ഹസാർഡ് എന്ന് പറയുമ്പോൾ ഈ കന്നുകാലിയൊക്കെ എന്തെങ്കിലും അസുഖം വരുമ്പോൾ നമുക്ക് അതിനെന്താണ്, നമ്മൾ ആന്റിബയോട്ടിക്സ് അതിന് ഇഞ്ചക്ഷൻ എടുക്കും. അപ്പൊ ഈ അസുഖം വരുന്ന സമയത്ത് ഉള്ള പാലെന്ന് പറയുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു കെമിക്കൽ പ്രോസസ് ഒക്കെ നടന്ന് അതിന് എന്തെങ്കിലും കെമിക്കലിന്റെ പ്രസൻസ് ആണ്, എന്തെങ്കിലും ഒരു ബാക്ടീരിയൽ പ്രസൻസ് ആണ്. അപ്പം ഈ അനിമൽ വളർന്ന ആ ഒരു ചുറ്റുപാടിൽ നിന്നുള്ള പെസ്റ്റിസൈഡ് റെസിഡ്യൂ, പിന്നെ അതിന് നമ്മൾ എന്താണ്, അനിമൽസിന് എന്തെങ്കിലും അസുഖം വരുമ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കുമല്ലോ, ആ ഒരു അസുഖം കാരണം അതിന്റെ ആ പാലിന്റെ ക്വാളിറ്റീനെ അത് അഫക്ട് ചെയ്യും. അതൊക്കെ എന്താണ്, കെമിക്കൽ ഹസാർഡിൽ വരുന്നതാണ്. ഇനി അടുത്ത ബയോളജിക്കൽ ഹസാർഡ്. ബയോളജിക്കൽ ഹസാർഡിന്റെ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ പാല് കറന്നെടുക്കുന്ന യുട്ടൻസിൽസ് ഒക്കെ വൃത്തിയില്ലാത്ത തീരെ അഴുക്കൊക്കെ പിടിച്ചാണെങ്കിൽ അവിടെ എന്താണ്, ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവും. അതൊക്കെ എന്താണ്, ബയോളജിക്കൽ ഹസാർഡ്സിൽ എക്സാമ്പിൾ ആണ്. 7 പ്രിൻസിപ്പിൾ ഓഫ് HACCP എന്ന് പറയുമ്പോൾ എന്താണ്, ആദ്യം നമ്മൾ എന്താണ് ഹസാർഡ്, മിൽക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് എന്ത് ടൈപ്പ് ഓഫ് കണ്ടാമിനൻസ് ആണ്, എന്ത് ടൈപ്പ് ഓഫ് ഹസാർഡ് ആണ് ഉണ്ടെന്ന് ഡിഫൈൻ. ഹസാർഡ്സ് എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ആകാം, കെമിക്കൽ ആകാം, ബയോളജിക്കൽ ആകാം. ഫിസിക്കൽ ഹസാർഡ്സിന്റെ എക്സാമ്പിൾ ആണ് നമ്മളിപ്പോ പാല് കറന്ന് എടുക്കുന്ന സമയത്ത് അതിൽ വീഴാൻ സാധ്യതയുള്ള ഡേർട്ട്, അനിമൽസിന്റെ ചെറിയ രോമങ്ങൾ, മ്യൂക്കസ് ഒക്കെ ഫിസിക്കൽ ഹസാർഡിന്റെ എക്സാമ്പിൾ ആണ്. കെമിക്കൽ ഹസാർഡ് എന്ന് പറയുമ്പോൾ അത് ജീവിക്കുന്ന ആ ചുറ്റുപാടില് നിന്നുള്ള പെസ്റ്റിസൈഡിന്റെ റെസിഡ്യൂ ആകാം. ഇപ്പൊ ഡ്രഗ്സ്, നമ്മൾ ഈ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത് ഡ്രഗ്സ് അല്ലേ കുത്തിവെക്കുന്നത്, അത് കാരണം ഉണ്ടാവുന്ന ഹസാർഡൊക്കെയാണ് എന്ത്, കെമിക്കൽ ഹസാർഡ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ പാല് കറന്നെടുക്കുന്ന യുട്ടൻസിൽ ഒന്നും ക്ലീൻ അല്ല എങ്കിൽ അവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാവാം. അതൊക്കെ ബയോളജിക്കൽ ഹസാർഡ്സിന് എക്സാമ്പിൾ ആണ്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ എന്താണ് ഹസാർഡ്, എന്താണ് പൊട്ടൻഷ്യൽ ഈ ഹസാർഡ് എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യും. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്,
ഡിറ്റർമിൻ ദ ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്. ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് ഡിറ്റർമിൻ ചെയ്യും. അതായത് നമ്മൾ ഈ ഐഡന്റിഫൈ ചെയ്ത ഹസാർഡിനെ എങ്ങനെയെങ്കിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ ആ റോ മെറ്റീരിയൽസിന് ഡിഫറെന്റ് പ്രോസസ്സിങ്ങിന് വിധേയമാക്കിയിട്ടാണ് ഫൈനൽ പ്രൊഡക്റ്റിലോട്ട് എത്തുന്നത്. ഈ പ്രോസസ്സിംഗ് സ്റ്റെപ്പിൽ എപ്പോഴെങ്കിലും നമുക്ക് ഈ ഒരു ഹസാർഡിനെ കുറയ്ക്കാനോ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനോ സാധിക്കുമെന്ന് നോക്കാം. അങ്ങനെയാണ് നമ്മൾ എന്താണ് ആ ഒരു പർട്ടിക്കുലർ പോയിന്റിനെയാണ് എന്ത് പറയുന്നത്, ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ്. നേരത്തെ പറഞ്ഞ അതേ എക്സാമ്പിൾ തന്നെയാണ്. ഇപ്പൊ മിൽക്കിൽ ഒരു പാത്തജനിക് ബാക്ടീരിയൽ പ്രസൻസ് ഡിറ്റർമൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്താണ് പാസ്ചറൈസേഷന് വിധേയമാക്കുകയാണ്. നമ്മൾ 75°C ഫോർ 35 മിനിറ്റ് കണ്ടിന്യൂസ് ഹീറ്റ് ചെയ്യുമ്പോൾ മൈക്രോബിയൽ ഗ്രോത്തിനെല്ലാം കിൽ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇവിടെ 75°C 35 മിനിറ്റ് എന്ന് പറയുന്നത് എന്താണ്, ഒരു പർട്ടിക്കുലർ പോയിന്റിനെയാണ് നമ്മൾ ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റ് എന്ന് പറയുന്നത്. അതാണ് HACCPയുടെ രണ്ടാമത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് എന്താണ്, എസ്റ്റാബ്ലിഷ് ദ ക്രിട്ടിക്കൽ ലിമിറ്റ്. ക്രിട്ടിക്കൽ ലിമിറ്റ് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യും. അതായത് ഈ ഹസാർഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു മാക്സിമം വാല്യൂ ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ പറയുന്നത് ഹസാർഡ് കൺട്രോൾ ചെയ്യുന്ന ആ ഒരു മാക്സിമം വാല്യൂ. ഹസാർഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മാക്സിമം വാല്യൂവിന് പറയുന്ന പേരാണ് എന്ത്, ക്രിട്ടിക്കൽ ലിമിറ്റ് എന്ന് പറയും. ഇനി അടുത്തത് നാലാമത്തെ സ്റ്റെപ്പാണ്. നമ്മളിപ്പോ HACCPയുടെ 3 പ്രിൻസിപ്പിൾ ആണ് ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്തത് നാലാമത്തെ പ്രിൻസിപ്പിളാണ്. നാലാമത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോൾ എന്താണ്, എസ്റ്റാബ്ലിഷ് ദ മോണിറ്ററിംഗ് സിസ്റ്റം. മോണിറ്ററിംഗ് സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതാണ്. അതായത് ഇപ്പൊ നമ്മളൊരു ക്രിട്ടിക്കൽ ലിമിറ്റ്, നമുക്ക് ഹസാർഡിന് നശിപ്പിക്കാൻ അല്ലെങ്കിൽ കുറയ്ക്കാൻ സാധിക്കുന്ന മാക്സിമം വാല്യൂ ആണ് ക്രിട്ടിക്കൽ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ. ആ ക്രിട്ടിക്കൽ ലിമിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റിന്റെ ഉള്ളിലാകണം. നമുക്ക് ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ട്, അത് ഫോളോ ചെയ്യണം. അതിന്റെ ഉള്ളിലാണോ എന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഒരു മോണിറ്ററിംഗ് സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്യണം. അതാണ് നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അഞ്ചാമത്തെ സ്റ്റെപ്പാണ്. അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്താണ്, എസ്റ്റാബ്ലിഷ് ദ കറക്റ്റീവ് ആക്ഷൻ. കറക്റ്റീവ് ആക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നാണ് അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എന്താണ്, ഇപ്പൊ നമ്മൾ മോണിറ്റർ ചെയ്യുന്ന സമയത്ത് ഈ ക്രിട്ടിക്കൽ ലിമിറ്റ് എന്തായിരിക്കണം, ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റിൽ ഉള്ളിലായിരിക്കണം. അതിൽ നിന്ന് എന്തെങ്കിലും ഡീവിയേഷൻ വന്നാൽ അതിന് വേണ്ട കറക്റ്റീവ് ആക്ഷൻ എടുത്ത് അത് ആ ക്രിട്ടിക്കൽ കൺട്രോൾ പോയിന്റിന്റെ ഉള്ളിലാക്കുന്ന സ്റ്റെപ്പാണ് എന്ത്, എസ്റ്റാബ്ലിഷ് ദ കറക്റ്റീവ് ആക്ഷൻ എന്ന് പറയും. ഇനി അടുത്തത് ആറാമത്തെ സ്റ്റെപ്പാണ് എസ്റ്റാബ്ലിഷ് വെരിഫിക്കേഷൻ പ്രൊസീജിയർ. അതായത് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് മാനുഫാക്ചറിങ്ങിന്റെ എൻറ്റയർ സിസ്റ്റം എഫക്റ്റീവ് ആയിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് വെരിഫൈ ചെയ്യണം. അതാണ് എന്ത്, എസ്റ്റാബ്ലിഷ് ദ വെരിഫിക്കേഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് ആറാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് എന്താണ്, ഏഴാമത്തെ സ്റ്റെപ്പ്. ഏഴാമത്തെ സ്റ്റെപ്പ് എന്താണ്, എസ്റ്റാബ്ലിഷ് ദ ഡോക്യുമെന്റേഷൻ. അതായത് ഫ്യൂച്ചർ ഓഡിറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ട്, ഫ്യൂച്ചർ ഓഡിറ്റിംഗ് ഇൻസ്പെക്ഷൻ ഒക്കെ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ഈ എൻറ്റയർ പ്രോഡക്റ്റ് മാനുഫാക്ചറിങ് സൈക്കിളിന്റെ ഡോക്യുമെന്റ്സ് എന്തായിരിക്കണം, മെയിൻറ്റെയിൻ ചെയ്യണം. അതിനെയാണ് എസ്റ്റാബ്ലിഷ് ദ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ക്വാളിറ്റി അഷുറൻസ് സിസ്റ്റത്തിൽ HACCP ആണ് ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. റിമൈനിങ് പോർഷൻസ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ താങ്ക് യു.